അളിയാ ഇങ്ങനെ കിടന്നാ മതിയോ, പടത്തിന് പോണ്ടേ? ബാലൻ ചേട്ടൻ വരട്ടോ, അങ്ങേരുണ്ടല്ലോ ഒരു ഓളം ഉള്ളു. അതിന് ബാലൻ ചേട്ടൻ അവിടെ പോയി ആര്യം കൊണ്ട് ആശുപത്രി പോയ ബാലൻചേട്ടൻ. ചേട്ടാ ഒരർച്ചന. ആ ബാലൻ ചേട്ടാ, ചേച്ചി എന്ന ആശുപത്രി കൊണ്ടുപോയല്ലേ? അതേടാ, മിക്കവാറും ഇന്ന് തന്നെ ഉണ്ടാവും. അപ്പൊ ഇന്ന് രണ്ട് റിലീസ്. അതും ഒരു ഭാഗ്യം. ശത്രുസംഹാരം 101 വെടിവെടിപാട്ട് മോഹൻലാൽ രേവതി. നീല, ശേര, എനിക്ക് ജീവിക്കണം, സ്വസ്ഥമായിട്ട് ജീവിക്കണം. അതിന് തടസ്സം നിൽക്കാൻ ഇനി നിന്റെ കൈകൾ ഉണ്ടാകരുത്. അതുകൊണ്ട് ഞാനിതെടുക്കുക. വേണ്ട, നീ കിടന്നു, ഞാനെടുത്തോളാം. ഈ സമയത്ത് പോലും ബാലേട്ടൻ എന്റെ കൂടെ ഇല്ലായിരുന്നല്ലോ. അത് ലാലേട്ടന്റെ പാട്ട്. കൊച്ചിനൊരു പേരിടണം, അച്ഛനൊരു പേര് കണ്ടുവച്ചിട്ടുണ്ട്. എന്ത് പേര്? ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണൻ ഒന്ന് പോടി, എന്റെ കൊച്ചിന് പേരിടാൻ എനിക്കറിയാം. നീലൻ, നീലകണ്ഠൻ, മംഗലശ്ശേരി നീലകണ്ഠൻ. നീലകണ്ഠനാണ് പോലെ. നീലകണ്ഠൻ, നീലകണ്ഠൻ എന്ന് പേരിട്ട മംഗലശ്ശേരി നീലകണ്ഠനാവോ? ഇല്ലല്ലോ, അച്ഛനും മോനും 24 മണിക്കൂർ നോക്കിയാലോ ഒരു മോഹൻലാല്. ഞാൻ അവന് പേരിട്ടിരിക്കുന്ന നീലകണ്ഠൻ എന്നാ, അതിന്റെ മുന്നിൽ മംഗലശ്ശേരി എന്ന് ചേർക്കാനും ഞാൻ വിചാരിച്ചാ പറ്റും. Thank you.
മാത്രമല്ല നീല, ഇന്നലെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോ തുടങ്ങിയ ചൊറിച്ചിലാവന് ലാലേട്ടന്റെ പണം പൊട്ടി എന്ന് പറഞ്ഞു. നീല, ഇതിന്റെ വല നീ അറിയും. വിട്ടുകള നീല, ചെറിയ പയ്യനല്ലേ. ഇക്കാന്റെ പേര് നിന്നെ വെറുതെ ഉണ്ട്. അല്ലജ, അവൻ ലാലാന്റെ ഫ്ലക്സ്. ഇവനാ ജോസിന്റെ ഇളയ മോനല്ലേ. എന്താടാ നിന്റെ പേര്? ജെറി. കരിവാരി തേക്കാൻ നിന്റെ അപ്പനും പണ്ട എടുക്കണായിരുന്നു. ചോദിച്ചാ മതി ഒന്നിൽ കൂടുതൽ വട്ടം തേച്ചിട്ടുണ്ടോന്ന്. നീങ്ങ വന്ന് മമ്മൂക്കാക്ക് മാത്രമല്ല, മലയാള സിനിമയിലെ ഓരോ താരങ്ങൾക്കും ഞങ്ങൾ കൊടുക്കുന്ന ബഹുമാനവും സ്നേഹവും അത് ഞങ്ങൾ ലാലേട്ടന് കൊടുക്കുന്ന ആദരവാണ്. ഞങ്ങൾ ലാലേട്ടന്റെ ആരാധകരുള്ളപ്പോൾ ലാലേട്ടന്റെ ഫ്ലെക്സിലോ പോസ്റ്ററിലോ ചെളിയ നല്ല ഒരു തരി മണ്ണു വാരിയിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇനി നിന്റെ നിഴല് പോലും ലാലേട്ടന്റെ ഫ്ലെക്സിൽ കണ്ടുപോരുത്. കേട്ടോ? വാടാ. അച്ഛനോ പോയി, മകനെങ്കിലും നേരെ വരുമെന്ന് കരുതി. അതോ അല്ല, അത് പിന്നെ എങ്ങനെയാ? നീലകണ്ഠന്റെ പേരിന് മുമ്പിൽ മംഗലശ്ശേരി എന്ന പട്ടം ചേർത്ത് കൊടുത്തേക്കോ അല്ലേ? അച്ഛനും മോനും കൂടെ മോഹൻലാലിന്റെ പുറകെ സിന്ധത വിളിച്ച് നടന്നു. കവല വെച്ചിന്റെ തോല് കഴിഞ്ഞേ. എന്താ മോളെ അനുധാനേ? മാലേന്ദ്രന്റെ വിത്ത് സിനിമ പൊട്ടിയെന്നും പറഞ്ഞ് വെള്ളടിച്ച് കിടപ്പുണ്ട് കുളത്തില്. എന്നാലാ പടം പൊളിഞ്ഞല്ലടാ, ചങ്കടന്ന് കത്തടാ. അത് കഥ നന്നാവത്തുണ്ടല്ലേ, ലാലേട്ടൻ സൂപ്പർ ആയിട്ട് അഭിനയിച്ചില്ലേ. അത് ലാലേട്ട കഥയൊന്നും നോക്കാം സിനിമയിൽ. അതാ കുഴപ്പം, ലാലേട്ട കുട്ടുമ്പോൾ കാര്യമില്ല. അതിപ്പോ നിനക്കൊരു പ്രശ്നം വന്നു, അതിന്റെ ശരിയും തെറ്റും നോക്കാണ്ട് ഞങ്ങൾ കൂടെ നിൽക്കോ ഇല്ലേ? അതുപോലെയാണ്, കൂട്ടുകാർക്ക് എന്തെങ്കിലും ആഗ്രഹം എന്ന് പറഞ്ഞാൽ ലാലേട്ട ഒന്നും നോക്കാതെ അങ്ങ് ചെയ്യും. എത്ര ഡയറക്ടേഴ്സിനെ രക്ഷപ്പെടുത്തിയ ആളാ ലാലേട്ട എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ മനസ്സും കൂടിയും കാണും. അതാണ് നമ്മുടെ ലാലേട്ട്, നമ്മുടെ ചങ്കലട ലാലേട്ടൻ. നീ പേടിക്കണ്ടടാ നീല, പുലിമുരുകനല്ലേ വരുന്നേ, നമുക്ക് പൊളിക്കാം. പുലിമുരുകൻ നമ്മള് പൊളിക്കും മോനെ. കവല പ്രശ്നത്തിൽ നിന്റെ അമ്മ അവിടെ കരുതുള്ളി നിൽക്കുക. ഇപ്പൊ എന്ത് പറ്റി? എന്താടാ ഒരു വല്ലായ്മ? ലാലേട്ടന്റെ പടം മോനെ, അത് ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നു. ലാലേട്ടൻ പലപ്പോഴും കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുകയല്ലേ ചെയ്യുന്നത്. നല്ലതെന്ന് തോന്നുന്നു അദ്ദേഹം സ്വീകരിക്കും, അതിലൊരു ഇമേജ് ഉണ്ടോന്ന് അദ്ദേഹം നോക്കാറില്ല. പിന്നെ കിട്ടുന്ന കഥാപാത്രങ്ങളെ നല്ലതുപോലെ അവതരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കും. ലാലേട്ടന്റെ ജോലി അഭിനയമല്ലേ. നീല, നമ്മൾ ആരാധകരെ അദ്ദേഹം ഒരിക്കലും നിരാശപ്പെടുത്തില്ല.
കലക്കി ലാലേട്ട, പ്രായമൊന്നും ഒന്നുമല്ല എന്നങ്ങ് തെളിയിച്ചു. ഞാൻ, എൻ്റെ മകൻ, പിന്നെ ഈ പിള്ളേര് മൂന്ന് തലമുറയിലും അങ്ങ് തന്നെയാണ് താര രാജാവ്. എന്താ കഴിഞ്ഞ പടം പൊട്ടിയാൽ എന്താ ഇപ്പഴ മീശൊക്കെ വിരിച്ചിട്ട് എന്റെ അമ്മ എന്താ മമ്മിയേ മമ്മി പുലിമുരുകാണ് ഹിറ്റാണ് ലാലേട്ടൻ അഭിനയം നിർത്താൻ പോവാന്ന് അപ്പുറത്തെ വീട്ടിലെ മാളൂട്ടി പറഞ്ഞ കേട്ടല്ലോ. നെറ്റിലോ ഫേസ്ബുക്കിലോ എന്ന് പറയുന്ന കേട്ടു. അതായത് ചിലപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ചിലപ്പോൾ ഞാൻ സിനിമാഭിനയം പോലും മതിയാക്കിയെന്ന് വരുമെന്ന് താങ്കൾ പറയുമ്പോൾ ഞെട്ടിപ്പോവും മലയാള സിനിമ. അത് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത് എൻ്റെ മനസ്സിൽ മാത്രം തോന്നിയ ഒരു ആശയം എപ്പോഴോ ഞാൻ ഒരാളോട് പറഞ്ഞതാണ്. ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഒരു ജോലിയിലേക്ക് പോകണം. പ്രിയപ്പെട്ട ആന്റണി ചേട്ടന്, ഞങ്ങളുടെ ലാലേട്ടൻ്റെ സാരഥിയായവരെ, ഈ കത്തിൻ്റെ ഉള്ളടക്കം ലാലേട്ടൻ്റെ ചെവികളിൽ എത്തിക്കുന്ന വിശ്വാസത്തോടെ പറഞ്ഞുകൊള്ളട്ടെ. ഞാനടക്കമുള്ള ലാലേട്ടൻ്റെ കോടിക്കണക്കിന് ആരാധകർക്ക് വേണ്ടി ഞാനിത് എഴുതുന്നു. ലാലേട്ടൻ ഞങ്ങളുടെ അഭിനയ ചക്രവർത്തിയായിരുന്നിട്ടും ചെങ്കോലും കിരീടവും ഈ പ്രജകളെയും ഉപേക്ഷിച്ച് അങ്ങേക്ക് പോകാൻ കഴിയുമോ? അങ്ങൊഴിച്ചിടുന്ന സിംഹാസനത്തിലിരിക്കാൻ പകരം മറ്റൊരു താര രാജാവെന്നില്ല. അങ്ങ് അഭിനയിച്ച് തീർത്തത് ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതമായിരുന്നു. ആദ്യമായി കണ്ണാടിയിൽ നോക്കി മീശ വിരിച്ചു വെച്ചതും മുണ്ട് മടക്കി കുത്തിയതും ഓർക്കുമ്പോൾ പുരുഷത്വം അങ്ങയിലൂടെ സമ്പൂർണ്ണമായി പോയെന്ന് തോന്നിപ്പോ. ലാലേട്ട, അങ്ങയില്ലാത്ത ഒരു സിനിമാലോകം ഞങ്ങൾക്ക് ചിന്തിക്കുവാൻ കഴിയില്ല. അഭിനയത്തിലും ജീവിതത്തിലും ഒരിക്കലും മായാത്ത മറയാത്ത ചിരഞ്ജീവിയായിരിക്കുവാൻ
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇനി അല്പം എന്നെ കുറിച്ച്. മകനെ നീലകണ്ഠൻ എന്ന് വിളിക്കുമ്പോഴും ആ പേരിന് മുന്നിൽ മംഗലശ്ശേരി എന്ന് ചേർക്കുമ്പോഴും ഞാൻ ഒന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ, എൻ്റെ അവസാനം വരെയും എൻ്റെ ചിതയ്ക്കരികിൽ പോലും ഞാൻ അങ്ങയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു എന്ന് സ്നേഹപൂർവ്വം ബാലചന്ദ്രൻ.